വടകര മർച്ചന്റ് അസോസിയേഷനെതിരെ നടന്നുവരുന്ന വ്യാജ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഭാരവാഹികൾ വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനയിൽ നിന്നും പുറത്താക്കിയ ചില വ്യക്തികൾ സംഘടനയ്ക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായും ഇവർ പറഞ്ഞു. വടകര മർച്ചന്റ് അസോസിയേഷനെതിരെ ചില വ്യക്തികൾ നടത്തിവരുന്ന ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്താക്കിയവരാണ് ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയിലെ പ്രവർത്തക സമിതി അംഗങ്ങളായ 78 പേർ സംഘടനയിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നതായും വടകര മർച്ചന്റ്സ് അസോസിയേഷൻ പിളർന്നു എന്ന വ്യാജ പ്രചരണം ചില വ്യക്തികൾ നടത്തിവരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. അങ്ങനെ ഇന്നിവിടെ വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ 9 സെക്രട്ടറി മെമ്പർമാരും 75 എക്സിക്യൂട്ടീവ് മെമ്പർമാരും ഒരാൾ പോലും പുറത്തു പോയിട്ടില്ല. വളരെ പഴയ കാലത്തിൽ ബൈജു എന്ന് പറഞ്ഞ ആൾ ഒരു സംഘടന രൂപീകരിച്ചു, നല്ല പത്ത് കണ്ടിട്ടുണ്ടാവും, റിപ്പോർട്ട് വന്നിരുന്നു. ആ ബൈജു ഞങ്ങൾ കുറേ നോക്കിട്ടേ പുറത്താക്കിയതാണ്. കച്ചവട സ്ഥാപനമില്ല, വടകര ഇത്തരം ചില വ്യക്തികൾ സംഘടനയുടെ പേരും കൊടികളും ഉപയോഗിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. നസ്രുദ്ദീൻ നേതൃത്വം നൽകുന്ന ഏകോപന സമിതിക്ക് അംഗീകാരമില്ലെന്ന പ്രസ്താവന തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അസോസിയേഷൻ പരിഹാരം ഉണ്ടാക്കിയതായും ഇവർ പറഞ്ഞു. അമിതമായ വാടക വർധനവിന് കുടിയൊഴിപ്പിക്കലിനെതിരെ കേരളത്തിൽ ആദ്യമായി വടകരയിലാണ് 5 കൊല്ലം 1912 സെപ്റ്റംബർ 19 വടകര MLA CK നാണു ഇവർ നേതൃത്വത്തിൽ സിനോസർ കോംപ്ലക്സിൽ വെച്ചിട്ട് കെട്ടിട മാഫിയ വിരുദ്ധ സമിതി എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചു. കെട്ടിട മാഫിയ വിരുദ്ധ സമിതി, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു ചോദിച്ചാൽ, അമിതമായ വാടകവട്ടിന് കുടിയൊഴിപ്പിക്കലെങ്കിൽ ശക്തമായ പ്രതിഷേധം. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അന്ന് പങ്കെടുത്തു. വളരെ സന്തോഷം തോന്നുന്നൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് മലബാറിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും ആ ഒരു സമിതി, ആ കെട്ടിട മാഫിയ വിരുദ്ധ സമിതി പല പേരുകളിലായി വ്യാപാര സമിതിയെക്കാർക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പല പേരുകളിലായി വ്യാപാര സംരക്ഷണ സമിതി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഓർക്കാട്ടറി, അതിനു മുമ്പ് പേരാമ്പ്ര, തൊട്ടിൽപ്പാലൊക്കെ അതിൻ്റെ മറ്റ് പല രൂപങ്ങളിലായിട്ടുള്ള, അപ്പോൾ അതിന് ബീജാവാമുണ്ട് വടകര മർച്ചന്റ് അസോസിയേഷൻ. വടകര പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഒ ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് MB മജീഷ് കുമാർ, ജനറൽ സെക്രട്ടറി KP ഇബ്രാഹിം, MK ഭരതൻ, എം അബ്ദുൾ സലാം, OV ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. കന്നഡ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഫരീദയുടെ 3-ാമത്തെ ഷോറൂം ഡിജിറ്റൽ ഐ ടെസ്റ്റ് സംവിധാനത്തോടെ വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫരീദ ഒപ്റ്റിക്, 123 മാൾ ലിങ്ക് റോഡ്, വടകര. ലോകോത്തര കമ്പനികളുടെ പുതുമയാർന്ന വ്യത്യസ്ത ഇനം കണ്ണടകളുമായാണ് ഫരീദ ഒപ്റ്റിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ഗുണമേന്മയേറ്റ ബ്രാൻഡഡ് പെർഫ്യൂംസും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കണ്ണട വ്യാപാരത്തിലുപരി ഓരോ വ്യക്തിയുടെയും കാഴ്ചയെ കൃത്യതയോടെ സംരക്ഷിക്കുക എന്ന തത്വമാണ് ഫരീദയെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.